Hi friends, welcome to Anu's Food Path. Njan Maalu, njan inna aunty-nodoppam oru cake try cheyan povukayanu. Ellarum idu avasanam vare kaaname. Hi, this is my Maaluti. Appa Maaluti ki bayangara tension aanu. Maaluti ki porathu poyittokke cake onnum kadikkan pattunnilla. Sadharana nammal walnut okke poi cake okke kadikkunnirunnu ṭo onnichu. Appa Maaluti ki ippa bayangara tension aanu. Appa Maaluti ki indu cake undakkanam. Maaluti endonda cake undakkan povune? Vanilla first. Evada vanilla endiye? Vanilla cake vanilla kondanu undakkana. वनिलेक्स्ट्राक्ट मैदा उपयोग आग्रह पक्षे या फस्टल बिगिनर आयोजेंोस बेकिंग पउडर बेकिंग सोडा टोटल कंफ्यूशन अब अद मालूटी कंफ्यूशन आकड़े नाम जस्ट षोपी क्रस्ट क्रम कंपनी वनिला केक मिक्स वांगा अब मालूटी उन्ाणी मालूटी फस्टे फस्ट नामेबल ड्रेकण ओके अब मालूटी कत्रिक मे अन्टी कत्रिक अब मालूटी परचय पड़ी को अन्टी कत्रिक वेजिटेबल ऑयल इधर कप वेलम रे बाउल मेषर कपाटा मेषर कपाचे ना मालूटी की कलक्ट मुपल एत्र मालूटी की अलो अब मालूटी मैक्सी वर्ष रेश्योस प्रपोर्शन पाड़ पढ़ी वरु ना मालूटी अब अब मेषर वेट मालूटी की एलुपति मेषरमेंट कपड़ेटो अब ना मेषर कपा इतना मालूटी एग् अब नमक एग् आवश्यक रेग अब ना वेजिटेबल ऑयल इत वेलपद मालूटी पर फस्ट नाम आडे वनिला मिक्स ओके वनिला मिक्स मालूटी आडो मुझे नी मिक्सी मालूटी की अो नाम षोपर साधन वांग इंग्रीडियंट चेरतीट इनको मालूटी अब वाई चुके नाम षोपर साधन नामे एक्सपयरी डेट नोक मनसो ऑफर साधन एपड़ेंो एक्सपयरी डेटिप साधन अब ऑफर वह साधन फुड ईटम वांग एपड़ी केरफुल कम अल मूनो नालो दिवसमें अगर डेटू अब एक्सपयर्ड आगे मालूटी की अंदाण कौ षुगर डेक्सट्रोस मोडिफाइड स्टार्च स्टार्च हेल्थी अलट मानो कुल ना आदमी ना मिक्स उपयोगे पेट ना नेक्स्ट टाइम ना हेल्थी आई ना मैदे उपयोगी तरह कैल्शियम फॉस्फेट बेकिंग प्लफ्स कटानी साधनो वेजिटेबल फैट ओके अब इत्र इंग्रीडियंट पर अब इवर व्हाट यू नीड मालूटी वाई पर क्रस्ट एंड क्रंप वैनिला केक मिक्स एग् रहा वेजिटेबल ऑयल मूबिस्पून आटो वाटर टेबिस्पून ओके अब नमक फस्ट ना मिक् बोल आडी नेक्स्ट टू एग् एग् आडेटो इन नमक वेजिटब ऑयल अरुपल मेषर कपा अमुक मुपत्तार एम एल वेद अब जस्ट मालूटी की अंत हेलप जस्ट अरुपति हाफ हाफ आयो मालूटी मुपत्ता कुछ कटे इन वाटर ए नयटी एम एल अब मेष कपड़े वो अड़ी कपड़ो इत वाचे 85 ml अमुक 85 ml मो अंजल कूड़ा वेम अब
അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കൂടുതൽ ഒഴിക്കാം അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിന്റെ പ്രധാന ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മെഷർ കറക്റ്റ് ആയിരിക്കണം കേട്ടോ അല്ലെങ്കിൽ അതിനകത്ത് വെള്ളത്തിന്റെ ഇതൊക്കെ കൂടുകയാണെങ്കിൽ ഐസിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ല കേട്ടോ അപ്പൊ ഓക്കെ അപ്പൊ കഴിഞ്ഞു ഇനി നമുക്ക് ബീറ്റ് ചെയ്യണം കേട്ടോ നമ്മൾ റൗണ്ട് ചെയ്തെടുത്തേക്കണ്ടോ ഇവിടെ ഡെസ്റ്റ് നിൽക്കുന്ന കണ്ടോ റൗണ്ട് ചെയ്തെടുത്തോ ഇനി ഒരിക്കലുണ്ടല്ലോ ഇത് ബീറ്റ് പ്രോസസ്സിൽ ഇട്ടുകൊണ്ട് ഇത് പൊന്തിക്കരുത് കേട്ടോ പൊന്തിച്ചാൽ ഈ മാവ് മൊത്തം തീർക്കി ഇവിടേക്കട്ടെ പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ ബീറ്റർ യൂസ് ചെയ്യുന്ന ബിഗിനേഴ്സിന് വേണ്ടി പറയാണ് നമ്മൾ ആദ്യം ഇതിനകത്ത് 0, 1, 2, 3, 5 ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാവും ഈ സ്റ്റെപ്പിൽ നമ്മൾ ആദ്യം മണ്ണിലിട്ട് കുറച്ച് ചെയ്ത ശേഷം മാത്രം ക്യൂവിലേക്ക് ഇടുക അതിനകത്ത് കുറച്ച് ടൈം എടുത്ത ശേഷം മാത്രം പെട്ടെന്ന് നമ്മൾ എന്താണ് 3 to 5 അങ്ങനെ നമ്മൾ ജമ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു ധാരണ ഉള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് നമ്മൾ ബീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് സോഫ്റ്റ് കൂടുതൽ ഒരിക്കലുമല്ല കേക്ക് നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം ബീറ്റ് ചെയ്താൽ മതി അത് അത് നമ്മൾ ചെയ്യേണ്ടത് വിപ്പ് ചെയ്യുമ്പോൾ അതായത് ഇതിന് ക്രീം വിപ്പ് ചെയ്യുമ്പോൾ മാത്രം വിപ്പിംഗ് ക്രീം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി മാത്രമേ നമുക്ക് കൂടുതൽ എന്ത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ ഇങ്ങനെ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേക്ക് മിക്സ് ചെയ്താൽ നല്ല പരുവത്തിലായിട്ട് കാണിച്ചു കൊടുത്ത നമ്മൾ കിട്ടിയ നമ്മുടെ കേക്ക് മിക്സ് ഇത് നമ്മള് ഒരു മോൾഡ് നമ്മൾ റെഡിയാക്കണം കേട്ടോ എന്താണ് മാളൂട്ടിയെ ഇത് നമ്മൾ നല്ല ബീറ്റ് ചെയ്ത് റെഡി ആക്കി വെച്ചിരിക്കുന്ന കേക്ക് മിക്സ് ആണ് കേട്ടോ ഇനി നമ്മൾ ഇത് ഗ്രീസ് ചെയ്യണം ഇത് മാളൂട്ടിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് അന്നാണ്ടി ഹെൽപ്പ് ചെയ്യുന്നതിന് നെക്സ്റ്റ് ടൈം മാളൂട്ടി അന്നാണ്ടിന്റെ ബർത്ത്ഡേക്ക് അന്നാണ്ടിക്ക് കേക്ക് ഉണ്ടാക്കി തരണം കേട്ടോ അപ്പൊ ഗ്രീസ് ചെയ്യാന്ന് വെച്ചാൽ എന്താ പറയുക മാളൂട്ടിയെ ഇതിന് നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് ജസ്റ്റ് ഈ മോൾഡിനെ എന്ത് ചെയ്തു ഗ്രീസ് ചെയ്തെടുക്കുകയാണ് അപ്പൊ കേക്ക് നമ്മൾ ബേക്ക് ചെയ്യുമ്പോണ്ടല്ലോ ഈ അരികിലേക്കൊക്കെ കേക്ക് ഇങ്ങനെ പ്ലഫി ആയിട്ട് വരും മാവ് ഇത്രേ ഉള്ളൂ നോക്കണ്ട മാവിനകത്ത് എന്തിനു ഇട്ടിട്ടുണ്ട് നമ്മള് പൊന്തി വരാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് മിക്സിയിൽ അപ്പൊ നമ്മള് ഗ്രീസ് ചെയ്തു പക്ഷെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒട്ടിച്ച് വെക്കാം നമുക്കിത് ഗ്രീസ് ചെയ്താൽ മാത്രം പോരെ ഇതിനെ ഡസ്റ്റ് ചെയ്യണം അപ്പൊ ഇത് നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് ഇട്ടിട്ട് ഡസ്റ്റ് ചെയ്യണം ഞാൻ അങ്ങനെ കാണിച്ചാ ഡസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് എന്തിനാ ഡസ്റ്റ് ചെയ്യുന്നതെന്ന് അറിയാം പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെ ഡസ്റ്റ് ചെയ്യുന്നത് ഇതാണ് അന്നാടി മാളൂട്ടിയും കൂടെ ഡസ്റ്റ് ചെയ്തെടുത്ത കേക്കിന്റെ മോൾഡാണല്ലേ മാളൂട്ടിയെ മാളൂട്ടിക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണേ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ടല്ലേ മാളൂട്ടി സ്പാച്ചുല എന്ന് പറയും അതായത് നമ്മുടെ കേക്കിന് അങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ടാണ് കേക്ക് സ്പാച്ചുല കണ്ടോ ഇതിന്റെ യൂസ് കണ്ടെന്താന്ന് കണ്ടാ സൈഡിൽ നിന്ന് മൊത്തം എടുക്കാൻ പറ്റിക്കണ്ട കണ്ടോ മാളൂട്ടി ശ്രദ്ധിച്ചോ കണ്ടാ അപ്പൊ ഇതിനാണ് സ്പാച്ചുല ഉപയോഗിക്കുന്നത് അപ്പൊ ഞാൻ ഈ സ്പാച്ചുൽ ഉപയോഗിച്ചിട്ട് ഈ കേക്ക് മിക്സ് ഇതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എടുക്കുമ്പോണ്ടല്ലോ മാളൂട്ടിയെ ഈ സ്പാച്ചുലൊക്കെ നല്ലോണം കഴുകി വെള്ളം തുടയ്ക്കണം കാരണം കേക്കിലൊക്കെ നമ്മൾ ആവശ്യത്തിൽ ഒരു ഇത്തിരി പോലും വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ശരിയായി കിട്ടൂല കേട്ടോ കണ്ടോ സ്പാച്ചുൽ ഉപയോഗിച്ച് ഒരു തുള്ളി ഡോബ് ഇല്ലാതെ എടുത്താൽ തന്നെ കണ്ടോ മിക്സിനെ എടുത്താൽ തന്നെ ടാപ്പ് ചെയ്യണം എല്ലായിടത്തേക്കും മറ്റൊരു കാര്യം എന്താ അറിയാം മാളൂട്ടി ഇതുണ്ടോ കേക്കൊക്കെ കുറച്ച് ഇങ്ങനെ ആയേ ഇതൊക്കെ നമ്മളൊരു ടിഷ്യൂ ഉപയോഗിച്ച് മെല്ലെ തുടക്കണം എന്തിനാണെന്ന് അറിയോ മാളൂട്ടിക്ക് നമ്മള് ഇത് എന്താണ് ഒട്ടിച്ച് കൊണ്ടൊക്കെ ഓവനിൽ കൊണ്ടൊക്കെ അല്ലേ അപ്പൊ ഈ സ്ലൈഡിലായതൊക്കെ എന്താവും വേഗം കഴിഞ്ഞു പോകും അപ്പൊ പിന്നെ ബേൺ ചെയ്ത സ്മെല്ലായിരിക്കും ബേൺ ചെയ്ത കേക്ക് മാളൂന് ഇഷ്ടമുണ്ടോ എനിക്കിഷ്ടമല്ല മാളൂന് ഇഷ്ടമുണ്ടോ അപ്പൊ നമ്മള് ഇതിന്റെ സൈഡൊക്കെ നല്ലോണം തുടച്ചു കൊടുത്തേനും നമ്മൾ എന്താ ചെയ്യാൻ പോണേ ആ അപ്പൊ നമ്മള് ഓവനിൽ വെക്കാൻ പോവാണ് കേട്ടോ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം ഒടിജി ഓവനും തമ്മിൽ ഒത്തിരി വ്യത്യാസം ഉണ്ട് കേട്ടോ ഓവൻ എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് റീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ ഒക്കെ ഇത് ചെറിയ ഫുഡ് ഒന്നും കൂടെ ചൂടാക്കി എടുക്കാനേ പറ്റുള്ളൂ പക്ഷേ ഒടിജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ എന്ന് പറയുന്നത് എന്താണ് മാളു ഓവൻ ജി എന്താണ് ടോസ്റ്റ് പിന്നെന്താണ് ജി എന്താണ് ഗ്രില്ല് അപ്പൊ നമ്മൾ കേക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓവനിൽ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത്ര റിസൾട്ട് കിട്ടില്ല നമുക്ക് ഒടിജി തന്നെ വേണം കേട്ടോ അപ്പൊ നമ്മൾ ഇത് ഒടിജിയിലേക്ക് വെക്കാൻ പോകണം അപ്പൊ ഓവൻ ഓൾറെഡി നമ്മൾ പ്രീഹീറ്റ് ചെയ്തതായിരുന്നു കേട്ടോ ബേക്കിൽ ഇട്ടിട്ട് 20 മിനിറ്റ് ഞാൻ പ്രീഹീറ്റ് ചെയ്തതായിരുന്നു കാരണം പെട്ടെന്ന് ബേക്കായി കിട്ടാൻ വേണ്ടിട്ട് ഓക്കെ നമ്മൾ അപ്പൊ മാളൂട്ടി കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കാം ഇത് 20 മിനിറ്റിലാണ് വെച്ചേക്കുന്നത് അപ്പൊ 20 മിനിറ്റ് ആവും എന്ത് ചെയ്യാന് കേക്ക് ആവണം അപ്പൊ അത് നമുക്ക് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് പിന്നെ ഇടക്കിടക്ക് ഒരു ക്യൂരിയോസിറ്റിയോട് ഇങ്ങനെയൊക്കെ തുറക്കാം പക്ഷെ തുറന്ന് എന്താ സംഭവിക്കാറിയോ എന്താണ് അത്രയും ടെമ്പറേച്ചർ പുറത്തേക്ക് പോകും അപ്പൊ എന്താവും ഓവനിലെ ടെമ്പറേച്ചർ വ്യത്യാസപ്പെടും അപ്പൊ ബേക്കിങ്ങിന് കൂടുതൽ ടൈം എടുക്കും അപ്പൊ അതിന് വേണ്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് നോക്കിയാൽ കേട്ടോ പിന്നെ കേക്കിന്റെ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് വിപ്പ് ചെയ്തെടുക്കാറുണ്ട് പക്ഷെ ഇത് എന്താണ് റിച്ച് വിപ്പ് ടോപ്പിംഗ് എന്ന് പറഞ്ഞത് റിച്ച് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് അപ്പൊ ഇത് ഇതിനകത്ത് കുറെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട് റെഫ്രിജറേറ്റ് ചെയ്തൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ വരിക പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഇത് എന്ത് ചെയ്യണം റെഫ്രിജറേറ്റ് ചെയ്തിരിക്കണം ഇത് ശരിക്കും നമ്മൾ നല്ലോണം ഷെയ്ക്ക് ചെയ്തെടുക്കണമായിരുന്നു ഷെയ്ക്ക് ചെയ്യാതിരിക്കുന്നത് കാരണം അതിനകത്ത് അപ്പൊ നമ്മള്
നമ്മളത് അര കിലോന്റെ കേക്ക് ആണ് ട്ടോ അപ്പോൾ നമുക്ക് ഇത്ര ആവശ്യമില്ല വിപ്പിംഗ് ക്രീം പക്ഷേ ഇത് ഇനി നമ്മൾ സൂക്ഷിക്കുമ്പോൾ എന്താണ് നല്ലോണം പാക്ക് ചെയ്തൊക്കെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണം ഫ്രിഡ്ജിൽ ഒരു സാധനം കൊണ്ടുവന്നിട്ട് എന്താണ് അതിനകത്ത് കീപ്പ് ചെയ്യാൻ പറഞ്ഞ ടെമ്പറേച്ചറിൽ തന്നെ കീപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് പെട്ടെന്ന് സാധനങ്ങൾ നാശം ട്ടോ നമ്മൾ മുഴുവൻ ഡിപ്പ് ചെയ്യണം അല്ലെങ്കിൽ പൊരിക്കും ട്ടോ വിപ്പിംഗ് ക്രീം തയ്യാറാക്കാൻ റെഡിയാക്കുന്നതെന്ന് വെച്ച് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം കേട്ടോ കാരണം അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചൂട് പിടിക്കുന്നത് വിപ്പിംഗ് ക്രീം ചൂട് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മെൽറ്റ് ആയിപ്പോ അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ വാണുട്ടി നമ്മുടെ വിപ്പിംഗ് ക്രീം റെഡിയായി നോക്കാൻ അന്നാട്ടി എന്താ പറഞ്ഞു തന്നിട്ടുള്ളേ എന്താ പറഞ്ഞു തന്നിട്ടുള്ളേ ഓർക്കുണ്ടോ അമർത്തി വെച്ചാല് വിപ്പിംഗ് ക്രീം പോകുന്നുണ്ടോ നോക്കിയേ പോകുന്നുണ്ടോ ആ അപ്പൊ സക്സസ്ഫുൾ ആണ് അല്ലേ അപ്പൊ ഓപ്പറേഷൻ സക്സസ് അപ്പൊ നമ്മുടെ വിപ്പിംഗ് ക്രീം റെഡി ആയി കേട്ടോ ഓക്കേ കുക്ക് ആയി എന്നറിയാം നമ്മൾ എന്താ ചെയ്യണ്ടേ കുത്തി നോക്കണം ആ നോക്കിയേ കുത്തി നോക്കിട്ടോ വെന്തിട്ടില്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് ആ അപ്പൊ വെന്തിട്ടുണ്ട് കണ്ടാ അന്നാന്റെ നെയിൽ പോളിഷ് ഒന്നും ഇട്ടില്ല പക്ഷെ മാളൂട്ടിന്റെ നടക്ക് നോക്കി എന്തായാലും നല്ല ക്യൂട്ടായിട്ട് നല്ല നെയിൽ പോളിഷ് ഒക്കെ ഇട്ടിട്ട് ഞങ്ങളിത് തണുക്കാൻ വേണ്ടി വെക്കുകയാണ് അത് തണുക്കാൻ വേണ്ടി വെച്ചിട്ട് ഞങ്ങൾ എന്തായാലും മാളൂട്ടിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട് അപ്പൊ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇത് തണുത്തിട്ടുണ്ടാവും ഓക്കെ അപ്പൊ നമ്മുടെ കേക്ക് നല്ല തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ മോട്ടി ഒരിക്കലും കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോൾ എന്താണ് തിരക്ക് പിടിച്ചിട്ട് ചൂടുള്ള കേക്കിലേക്ക് നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ നിൽക്കരുത് കേക്ക് ഫിനിഷ് ചെയ്യാൻ നിൽക്കരുത് കാരണം എന്താണ് അത് വിപ്പിംഗ് ക്രീം മെൽറ്റ് ആയിപ്പോ കേട്ടോ അപ്പൊ ഇത് നമുക്ക് രണ്ട് ലെയർ ആക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ ശ്രമിച്ച് നോക്കാം മാളൂട്ടിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാട്ടോ പ്രത്യേകിച്ചും ഡയറി മിൽക്ക് അപ്പൊ ഞാൻ ഡാർക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങും മാളൂട്ടിക്ക് എന്താണ് വൈറ്റ് ഫോറസ്റ്റ് തന്നെ ഉണ്ടാക്കണമെന്ന് അപ്പൊ ഇതെന്താണ് അപ്പൊ നമ്മള് ഡബിൾ ടെക്ക് ചെയ്യാൻ വേണ്ടിട്ട് നമ്മള് കേക്ക് നല്ല മുറിച്ചു മാറ്റിട്ടോ മാണിട്ടി മാണിട്ടിക്ക് സങ്കടം ഉണ്ടായിട്ട് ഇങ്ങനെ കേക്ക് മുറിച്ച് നാശാക്കാൻ തോന്നുന്നുണ്ടോ ഇതെന്തിനാന്നറിയോ കട്ട് ചെയ്ത് കളയുന്നേ നമ്മള് വിപ്പിംഗ് ക്രീം ചെയ്യുമ്പോ ഈ ഇത് ഈ ഭാഗം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ക്രീം പിടിക്കില്ല മനസ്സിലായോ അപ്പൊ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയുക കേട്ടോ ഈ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ് കേട്ടോ ഇത് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പാണ് ഈ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് നല്ലോണം സോഫ്റ്റ് ആവേണ്ടി കേക്ക് നല്ല സോഫ്റ്റ് ആവാനും പിന്നെ തന്നെ വിപ്പിംഗ് ക്രീം ഇതിനോട് ബോണ്ട് ചെയ്തിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് കേക്കിന്റെ സോഫ്റ്റ്നെസ് ആണ് മെയിൻ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുക കേട്ടോ മാളൂട്ടി അത്യാവശ്യം നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കേക്ക് ഇനി മാളൂട്ടിക്ക് ഇഷ്ടപ്പെട്ട വൈറ്റ് കോമ്പൗണ്ട് ജസ്റ്റ് നല്ല ഗ്രേറ്റ് ചെയ്തെടുത്ത വൈറ്റ് കോമ്പൗണ്ട് ആണ് ഈ വൈറ്റ് കോമ്പൗണ്ട് ഒക്കെ നമ്മൾ റെഫ്രിജറേറ്ററിലാണ് കീപ്പ് ചെയ്യുന്നതെങ്കിൽ അത് ഇത് ചെയ്യുന്നതിന്റെ യൂസ് ചെയ്യുന്നതിന്റെ കുറച്ച് ടൈം മുമ്പ് എടുത്ത് പുറത്ത് വെക്കണം കേട്ടോ അല്ലെങ്കിൽ നമുക്കിതാ ഞാൻ കാണിച്ചിട്ട് ഭയങ്കര ഹാർഡ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല ഇത് അത്ര ഹാർഡല്ല ഞാൻ ആദ്യം ഞാൻ ചെയ്ത് വെച്ചതാണ് പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് അപ്പൊ ചെയ്യുമ്പോ എല്ലാം ചെയ്യണല്ലോ അപ്പൊ മാളൂട്ടിക്ക് നല്ല ഡിസൈൻ ഒക്കെ വേണമെന്ന് കേൾക്കും അപ്പൊ പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് ജസ്റ്റ് ഡിസൈൻ ചെയ്യുവാണേ ചെറിയാണ് ഇടണ്ടേ മാളൂട്ടിക്ക് ചെറിയ ഇഷ്ടമല്ല അപ്പൊ അതുകൊണ്ട് ഞാന് എന്താണ് പീച്ചിന്റെ അസോർട്ടഡ് പീച്ച് ആണത് അപ്പൊ അതെ നമ്മുടെ മാളൂട്ടി നല്ല ഡാൻസർ ആണ് കേട്ടോ മാളൂട്ടി കുച്ചിപ്പൊടി മോഹിനിയാട്ടം ഭരതനാട്യം ഒക്കെ പഠിക്കുന്നുണ്ട് മാളൂട്ടിന് മാസ്റ്റർ പേരെന്താ ഡാൻസ് മാസ്റ്റർ സദാനന്ദ സാറിന്റെ അടുത്ത് മാളൂട്ടി നല്ലോണം ഡാൻസ് ഒക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ മാളൂട്ടിന്റെ എല്ലാ സ്റ്റേജ് പ്രോഗ്രാമിനും ഞാൻ പോകാറുണ്ട് മാളൂട്ടി അതുപോലെ തന്നെ നല്ലോണം പഠിക്കുകയും ചെയ്യണോട്ടോ അപ്പൊ നമ്മുടെ കേക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട് ഇത് നമ്മൾ കുറച്ച് നേരം റെഫ്രിജറേറ്റർ ചെയ്യാൻ വെക്കണം കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സെറ്റ് ആവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമിന് ഒരു തണുപ്പുണ്ടെങ്കിൽ മാത്രമേ കഴിക്കാൻ ടേസ്റ്റ് ഉള്ളൂ കേക്ക് നല്ല ടേസ്റ്റി ആയിരുന്നു എന്റെ കൂട്ടുകാർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പി ആണിത് ഇതുപോലെയുള്ള വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ